ഹലോ ഹായ് നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ ടെറസിലെ റെയിൻ ഫോറസ്റ്റ് പ്ലംസ്. ഞാൻ മുന്നേ ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അന്ന് പൂവിട്ടത് കാണിച്ചിരുന്നു. അത് പഴയാൽ നിങ്ങളെ കാണിക്കാമെന്ന്. അപ്പം അത് ഏകദേശം പഴമായിട്ടുണ്ട്, പൊട്ടിക്കാൻ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് നിങ്ങളെ മുന്നിൽ കാണിക്കാം. ഇതാണ് ആ പഴം, റെയിൻ ഫോറസ്റ്റ് പ്ലംസ്. അപ്പോൾ ഇതുവരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനൊക്കെ ഇട്ടൊന്ന് സഹായിക്കുക. റെയിൻ ഫോറസ്റ്റ് പ്ലംസ് അപ്പോൾ എങ്ങനെയുണ്ടെന്ന് എൻ്റെ ഇതിൽ ആദ്യമായിട്ട് കായ്ക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഈ സാധനം. നിറയെ പൂവിട്ടിരുന്നു, എല്ലാ പൂവും പോയി. ഒരു 3-4 കായ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ ടേസ്റ്റ് എന്നുള്ളത് നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇത് മധുരപ്പുളി, വലിയൊരു മധുരമില്ല, എന്നാലും കുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു മധുരപ്പുളി. ഒരു ചെറിയൊരു കുരു ഉണ്ടായില്ല. ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. ഒരു ആവറേജ് പഴം, പക്ഷെ ഒന്നും ആവില്ല. ഒരു 10-15 വേണം, എന്നാലേ നമുക്കൊരു കഴിച്ചെന്നുള്ളൊരു ഫീല് കിട്ടുള്ളൂ. എങ്കിലും കുഴപ്പമില്ല. ഞാൻ ചില ഫ്രൂട്ട്സുകളൊക്കെ നമുക്ക് വേസ്റ്റ് ആവാറുണ്ട്. കാരണം അതുപോലെയാണോയെന്ന് വിചാരിച്ച് ആദ്യമായിട്ട് കായ്ക്കല്ല. അപ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു, എന്തായിരിക്കും ടേസ്റ്റ്. ഒരു കുഴപ്പമില്ല, നോർമൽ. പിന്നെ അതൊരു നിറയെ കായ്ച്ച് നിൽക്കുമ്പോൾ ഒരു ഓർണമെൻ്റൽ ഫ്രൂട്ട്സ് ആയിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താം. ഇതിങ്ങനെ കായ്ച്ച് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അത് ആദ്യം പച്ച കളറിലാണ് ഉണ്ടാകുക, അതിൽ നിന്ന് പിന്നെ പർപ്പിൾ കളറിലേക്ക് മാറും. അത് നല്ല പഴുത്താൽ ഇതേപോലെ നല്ല ബ്ലാക്ക് കളറിലേക്ക് വരും. ബ്ലാക്ക് കളറിൽ വന്നാൽ നമുക്ക് പൊട്ടിക്കാം. ഒരു പ്രത്യേക നമ്മളെ ചെറീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്. പിന്നെ അതിങ്ങനെ ചട്ടിയിലൊക്കെ കായ്ച്ച് നിൽക്കുന്നത് കാണാനും ഭംഗിയാണ്. ചട്ടിയിലായതുകൊണ്ടാണ് 2 വർഷം ആയപ്പോഴേക്ക് കായ്ച്ചു. ഞാനതിൻ്റെ തഴി വാങ്ങിയത് നമ്മുടെ മൂച്ചിക്കല്ലുള്ള പിന്നെ മുസ്താഖിൻ്റെ അടുത്തു നിന്നാണ്, റെയിൽവേ ബ്രിഡ്ജ് ഇറങ്ങിയിട്ടുള്ള. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ബെല്ലൈക്കണ് ഇനേബിളാക്കി വെക്കുക. അപ്പോൾ അടുത്ത് വീണ്ടും നല്ല നല്ല വീഡിയോകളുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. ഞാൻ എൻ്റെ ടെറസിൽ എൻ്റെ വീട്ടിലുള്ള കാഴ്ച ഫലങ്ങളുടെ വീഡിയോ മാത്രമാണ് ചെയ്യാറുള്ളത്. ഓക്കെ, ബൈ. എല്ലാവർക്കും നല്ല നമസ്കാരം.